ഒരിക്കലേ ഒരു സ്ത്രീ വന്നു. അവര് അനുഭവിക്കുന്ന ഒരു പ്രയാസം, 9 വർഷമായി സ്ഥിരമായി ചുമ, കുത്തിച്ചുമ, കാണിക്കാത്ത സ്ഥലങ്ങളില്ല, ചെയ്യാത്ത ചികിത്സകളില്ല. കുറച്ച് ആഴ്ചകളില് കണ്ടിന്യൂസ് ആയി അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് കൊടുത്തപ്പോൾ പൂർണ്ണമായും സുഖമായി. ഇതെങ്ങനെ സുഖമായി? അക്യുപങ്ചർ ചികിത്സ നമ്മുടെ കാണുന്ന ഫിസിക്കൽ ബോഡിയിൽ കൊടുക്കുന്ന ചികിത്സയല്ല. അതിനപ്പുറത്തേക്ക് നമുക്കൊരു സൂക്ഷ്മ ശരീരമുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിലെ ഇംബാലൻസിനെ ബാലൻസ് ചെയ്തിട്ടാണ് അക്യുപങ്ചർ ചികിത്സ പൂർണ്ണമായും സാധ്യമാകുന്നത്. ആ സൂക്ഷ്മ ശരീരമില്ലാതെ നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക് നിലനിൽപ്പ് സാധ്യമല്ല. ഇനി നിങ്ങൾ ചുമ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അപ്പം നമ്മുടെ നാട്ടിലെ സർവ്വസാധാരണമായിട്ട് ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴൊക്കെ ബോഡിക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചുമയൊക്കെ വേണ്ടി വരും. നമ്മളതിനെ ബോഡിയുടെ മാലിന്യം പുറത്ത് കളയുന്ന ഒരു പ്രക്രിയയായിട്ട് മാത്രമാണ് ചുമയെ കാണുന്നത്. ഈ ചുമ അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇഞ്ചി, കുരുമുളക്, തേൻ മിക്സ് ചെയ്ത് കുറേശ്ശെയായി ഇടയ്ക്കിടെ ഒന്ന് കുടിച്ചു നോക്കൂ. നിങ്ങളുടെ ചുമയ്ക്ക് നല്ല ആശ്വാസം കാണാം. പക്ഷെ ഞാൻ വീണ്ടും പറയുകയാണ്, നേരത്തെ പറഞ്ഞതുപോലെയുള്ള മാസങ്ങളായിട്ട് അല്ലെങ്കിൽ ആഴ്ചകളായിട്ട് നീണ്ടു നിൽക്കുന്ന വല്ലാതെ പ്രയാസമുള്ള അത്തരം പ്രയാസങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം ചുമകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിരുന്നാലും തൽക്കാല ശമനത്തിന് ഇങ്ങനെ ചെയ്തു നോക്കാം.